പിന്നിലോട്ട് പറക്കാൻ കഴിയുന്ന ഒരു പക്ഷി. ഒരു മിനിറ്റിൽ 1200 തവണയിടിക്കുന്ന ഹൃദയം. അതെ, ഞാൻ പറഞ്ഞു വന്നത് ഹമ്മിങ് ബേഡുകളെ കുറിച്ചാണ്. ഏറെ ഉയരത്തിലും വേഗത്തിലും പറക്കുന്ന ഒട്ടേറെ പക്ഷികളെ നമുക്കറിയാം. എന്നാൽ പുറകിലോട്ട് പറക്കാൻ ഒരിനം പക്ഷികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ശാസ്ത്രം പറയുന്നത്. താരതമ്യേന കുഞ്ഞൻ പക്ഷി എന്ന് അറിയപ്പെടുന്ന ഇവയെ ഹമ്മിങ് ബേഡ് എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പേര് ഈ പക്ഷിക്ക് വരാൻ കാരണം ചിറകടിക്കുമ്പോൾ ഉണ്ടാകുന്ന മൂളൽ ശബ്ദം തന്നെയാണ്. നീണ്ടു കൂർത്ത ചുണ്ടാണ് ഇവയുടെ ആയുധം. 10 സെന്റിമീറ്റർ വരെ നീളമുള്ള ഇവയുടെ ചുണ്ടിന് പൊതുവെ ചാര നിറമോ തവിട്ട് നിറമോ ആയിരിക്കും ഉണ്ടാവുക. വൃത്താകൃതിയിൽ പോലും ചലിപ്പിക്കാൻ സാധിക്കുന്ന ചിറകുകൾ ഉള്ളതിനാലാണ് ഇവയ്ക്ക് പുറകിലോട്ടുള്ള സഞ്ചാരം സാധ്യമാകുന്നത്.